friends, Assalamualaikum. This is me Jisha. So welcome back to Jisha Shafiqi vlog. അപ്പോൾ കുറേ നാൾക്കേശാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ട്. നാട്ടിൽ വന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോയും പതിവ് പോലെ ഒരു ട്രാവലിംഗ് വീഡിയോ ആണ്. നമുക്കൊരു സ്റ്റേക്കേഷൻ എന്നൊക്കെ വേണം പറയാം. നമ്മളൊന്ന് ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് പുറത്തിറങ്ങാം. അപ്പോൾ രാവിലെ 4:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. പോകുന്ന കാര്യങ്ങളും പോകുന്ന സ്ഥലവും എല്ലാം പോകെ പറഞ്ഞു തരാം. എൻ്റെ മുഖം ഈ ഒരു കുറച്ച് തടിച്ചിരിക്കുന്നത് വേറൊന്നുമല്ല, രാവിലെ എണീച്ചുണ്ട്. എന്നാൽ ഉറങ്ങിയത് ഒരു 1:30 ഒക്കെ ആയി. അപ്പോൾ രാവിലെ 4 o'clock എണീക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട്. എനിവേ, എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. സോ അടുത്തുള്ള ബെല്ലൈക്കനും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാമല്ലേ. അങ്ങനെ നമ്മൾ രാവിലെ നമ്മുടെ പള്ളിയിൽ കാണിക്കയിട്ട് കേട്ടിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പം നമ്മൾ ശരിക്കും 2 വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ പോകുന്നതിന് മുമ്പ് അത്യാവശ്യം നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, നമ്മൾ പോകുന്ന വഴിയിലും പൊക്കോണ്ട് നിൽക്കുമ്പോഴും ചെറിയ രീതിയിൽ ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു നല്ല രസമായിരുന്നു. അത് വേറെ തന്നെ ഒരു വൈബായിരുന്നു. അതും വെളുപ്പിൽ അല്ലേ, നല്ല രസമായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളുടെ കടുവാ പള്ളിയിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നു. കയറി ദുവാക്കാവുന്ന പള്ളിയിൽ കാണിക്കൊക്കെ ഇട്ടിട്ട് നമ്മളൊരു യാത്ര പോകല്ലേ. അപ്പം നമ്മൾ അവിടെ നിന്ന് കുറച്ച് എല്ലാം ദുവൊക്കെ ചെയ്തു. അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. അങ്ങനെ നമ്മൾ പൊക്കോണ്ട് നിൽക്കുകയാണ്. അതും നമ്മുടെ ഡെസ്റ്റിനേഷൻ എവിടെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പോകുന്ന വഴിക്ക് പറയാം. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് നമ്മള് പോവാണ് അല്ലേ. അപ്പോൾ വാപ്പ പറഞ്ഞ പോലെ നമ്മൾ ആലപ്പുഴയിലേക്കാണ് പോകുന്നത്. എൻ്റെ ഫസ്റ്റ് തന്നെ തമ്മിലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലായി കാണാം എന്തായാലും എവിടെയാണ് പോകുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മൾ ആലപ്പുഴ ഹൗസ് ബോട്ടിങ്ങിന് പോവുകയാണ്. അപ്പോൾ കുറേ നാൾക്ക് ശേഷം വീണ്ടും നമ്മുടെ ഫുൾ ഫാമിലി ആയിട്ട് ഒന്ന് അടിച്ചു പൊളിക്കാനായിട്ട് നമ്മൾ വീണ്ടും ആലപ്പുഴയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ബുക്ക് ചെയ്തത് മൈ ട്രിപ്പിൻ്റെ ഹൗസ് ബോട്ടായിരുന്നു. അപ്പോൾ കുറേ റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഇതേപോലെ ഹൗസ് ബോട്ട് ബുക്ക് ചെയ്തത്. ശരിക്കും അടിപൊളി സർവീസും അടിപൊളി ഫുഡും, നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഹൗസ് ബോട്ടിൽ കയറിയുള്ളൂ. ഹൗസ് ബോട്ട് സ്റ്റാർട്ടാക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ വന്നപ്പോൾ തന്നെ വാപ്പാടെ പണി തുടങ്ങി. വാപ്പ ചൂണ്ടയൊക്കെ അവിടെ നിന്ന് തന്നെ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് വാപ്പ മീനിനെ പിടിക്കാനായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ശരിക്കും ഞങ്ങൾ എടുത്തത് 3 bedroom ഹൗസ് ബോട്ടായിരുന്നു. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതും ഒരു നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊരു പ്രത്യേക ഫീലിംഗ് ഹൗസ് ബോട്ടിൽ. അപ്പോൾ നമുക്ക് കയറി വന്നപ്പം തന്നെ നല്ല വെൽക്കം ഡ്രിങ്ക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ വെൽക്കം ഡ്രിങ്ക്സ് നമ്മുടെ ലൈം ജ്യൂസ് ആട്ടോ. എടുത്തിട്ടില്ല ഇതുവരെയായിട്ടും, സമയമാവുന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത ആളും ചൂണ്ടയിടാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഓരോരുത്തരും ഓരോ ഡയറക്ഷനിൽ നിന്ന് ചൂണ്ടയിട്ടുകൊണ്ട് നിൽക്കുകയാണ്. എനിവേ, എല്ലാവരും ശരിക്കും നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓരോ റൂംസ് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂമാണ് ഹൗസ് ബോട്ടിൻ്റെ. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. അത് കഴിഞ്ഞ് ഹാൻഡ് വാഷ് ഏരിയ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് സെക്കൻഡ് ബെഡ്റൂം സെയിം അതേ വലുപ്പത്തിലുള്ളതാണ്. ഇവിടെയും അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്ത ഈ നടന്നു എൻ്റെ കൊച്ചാപ്പ കേട്ടോ. അടുത്ത 3ാമത്തെ ബെഡ്റൂമാണ്. ഇതായിരുന്നു ഞങ്ങളുടെ ബെഡ്റൂം. ഇതും സെയിം ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ്. അങ്ങനെ മൊത്തത്തിൽ 3 ബെഡ്റൂമാണ് ഉള്ളത്. ഞാൻ പറഞ്ഞു, ഞാൻ ബുക്ക് ചെയ്തത് മൈ ട്രിപ്പിൻ്റെ ഹൗസ് ബോട്ടായിരുന്നു.
ഞാൻ ഈ വീഡിയോ ഒരിക്കലും ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഉദ്ദേശിച്ചിട്ടല്ല പറയുന്നത്. ശരിക്കും എനിക്കൊരു ഹൗസ് ബോട്ടും കാര്യങ്ങളും ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് നേരം ഒന്ന് കിടക്കാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞു ഏർലി മോർണിംഗിൽ തിരിച്ചതാണ്. അതേപോലെ എൻ്റെ നൈറ്റ് ഞാൻ കിടന്നതും ലേറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉറക്കം ഒട്ടും ശരിയായിട്ടില്ല. അപ്പം ഞാനൊന്ന് ചാർജ് ആയില്ലെങ്കിൽ ഇന്നത്തെ ദിവസം പോക്കായിരിക്കും, എനിക്ക് എൻജോയ് ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ ഞാനൊന്ന് കിടക്കാമെന്ന് വിചാരിച്ചു. ഞാൻ വിൻഡോസൊക്കെ ഓപ്പൺ ആക്കിയിട്ടു. ഫുൾ നല്ല ഫ്രഷ് എയർ കിട്ടിയിട്ട് ഞാൻ സൈഡിലുള്ള വ്യൂസൊക്കെ കണ്ട് കിടക്കുകയാണ്. ശരിക്കും ഇതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ടായിരുന്നു. നമ്മളെ വീട് പോലെ തന്നെ ആയിരുന്നു ഇതും, ഈ ഹൗസ് ബോട്ടും. അപ്പോൾ ഞാൻ സൈഡ് വ്യൂസൊക്കെ കണ്ട് കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. ഇങ്ങോട്ട് എറണാകുളം. ശരിക്കും നമ്മൾ ബോട്ടിൽ നിന്ന് നമുക്ക് കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ ഭയങ്കര ഭംഗിയാണ്. അത് കണ്ടുകൊണ്ട് നിന്നപ്പോഴാണ് നമ്മുടെ നാട്ടിലേക്ക് റോഡ് ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്ന പോലെ തന്നെ ഇവിടെ വാട്ടർ ട്രാൻസ്പോർട്ടേഷൻ ഇങ്ങനെയാണ്. അപ്പോൾ ഓരോ ജെട്ടിയിൽ നിന്ന് ആൾക്കാരെ കയറ്റുന്നതും ഇറക്കുന്നതും എല്ലാം നമുക്ക് പോവുക, നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ചകളാണ്. ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ അതൊക്കെ ഒരു വേറെ തന്നെ ഫീലിങ്സ് ആയിരിക്കും. എന്തായാലും നല്ല രസമുണ്ട്. ഈ ഒരു കാര്യം ഞാൻ മുൻപ് വന്നപ്പോൾ കണ്ടിട്ടില്ലായിരുന്നു. നമ്മുടെ ഐസ്ക്രീമൊക്കെ ഇങ്ങനെയും നമുക്ക് വിൽക്കാൻ പറ്റും.
ശരിക്കും ഉച്ചഭക്ഷണമൊക്കെ കഴിച്ച് നമുക്കൊരു മധുരം വേണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ കറക്റ്റ് ടൈമിൽ എത്തിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ചേട്ടൻ. ഇവരെല്ലാം കമ്പനി സാധനങ്ങളാണ് സെയിൽ നടത്തുന്നത്, അത് നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇവിടെ അകത്ത് ഓൾറെഡി എല്ലാവരും കഴിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു ഐസ്ക്രീം. അങ്ങനെ ഇതിൽ നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് വേണോ സ്പീഡ് ബോട്ട് എടുക്കാം, അതേപോലെ നമുക്ക് വള്ളത്തിൽ നമുക്ക് എന്താ ചെറിയ ചെറിയ വഴികൾ പോയി കാണാം. അതേപോലെ ഇവർ മാർക്കറ്റിൽ നടത്തുന്നുണ്ട്. മാർക്കറ്റിൽ നമുക്ക് ഇഷ്ടാനുസരണം നമുക്ക് എന്ത് വാങ്ങിച്ചു കൊടുത്താലും അതവർ നൈറ്റിലത്തേക്ക് കുക്ക് ചെയ്ത് തരുന്ന ഒരു രീതിയുമുണ്ട്. അപ്പം എല്ലാത്തിനും സെപ്പറേറ്റ് ചാർജസ് ആണ്. ഇവിടെ എല്ലാവരും ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്ന കാഴ്ചയാണ്. അപ്പോഴാണ് ഒരു അടിപൊളി ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. അത് ശരിക്കും വേറെ തന്നെ ഒരു ഫീലിങ്സിലേക്ക് കൊണ്ടുപോയി. നല്ലൊരു നല്ലൊരു ഭംഗിയാണ് ശരിക്കും നമ്മൾ ഹൗസ് ബോട്ടിൽ മഴയത്ത് യാത്ര ചെയ്യാനായിട്ട്. അങ്ങനെ മഴയത്ത് അടിപൊളി പഴംപൊരി, നമ്മുടെ നാട്ടിൽ വാഴക്കപ്പം എന്ന് പറയും. അപ്പോൾ വാഴക്കപ്പവും ചായയൊക്കെ കുടിച്ച് സമയം പോയത് അറിഞ്ഞില്ല. അങ്ങനെ രാത്രിയായി. ഒരു 5:30 ഒക്കെ ആയപ്പോൾ നമ്മുടെ ബോട്ട് ഹോൾഡിങ്ങിനായിട്ട്, അതായത് ബോട്ട് ഒരു സൈഡിൽ ഒതുക്കിയിട്ടായിരുന്നു. അത് ഇത് കഴിഞ്ഞ് രാവിലെ ഈ ബോട്ട് ഇനി സ്റ്റാർട്ടാവുള്ളൂ. നമ്മൾ മോർണിംഗ് ഒക്കെ നമ്മൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് നൈറ്റ് നമ്മൾ കിടക്കാൻ പോവാണ് ബോട്ടിൽ തന്നെ. അപ്പോൾ നമ്മൾ കിടന്നിട്ട് രാവിലെ കാണാം. ഫുൾ ടയേർഡായി. അപ്പോൾ രാവിലെ കാണാം. നൈറ്റ് ഫുഡൊക്കെ അടിപൊളിയായിരുന്നു അല്ലേ മാ? ചപ്പാത്തിയും ചിക്കൻ കറി, ദാല്, റൈസ് ഉണ്ടായിരുന്നു, പൊട്ടറ്റോ സബ്സി ഉണ്ടായിരുന്നു, പിന്നെ പിക്കിള്, അങ്ങനെയൊക്കെ. വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല വിശപ്പ് കാരണം നേരത്തെ കഴിച്ചു. അപ്പോൾ നമുക്ക് നാളെ രാവിലെ കാണാം. അങ്ങനെ രാവിലെ തന്നെ ഞാൻ എണീച്ചിട്ടുണ്ടായിരുന്നു. രാവിലത്തെ വൈബ് വേറെ തന്നെയാണ്. അപ്പോൾ രാവിലെ ഒരു 6:30 ഒക്കെ ആയപ്പോൾ ഞാൻ എണീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എന്ന് പറഞ്ഞാൽ നമ്മൾ വിൻഡോയിൽ കൂടെ നോക്കുമ്പോൾ അറിയാം വെള്ളമൊക്കെ ഭയങ്കര ശാന്തമായിട്ട്, കാരണം ബോട്ടൊന്നും സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. അപ്പം കയാക്കിങ് മാത്രമാണ് ശരിക്കും നടക്കുന്നത്. അപ്പോൾ രാവിലെ എന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാരുടെ ഒരു ഫിഷിങ് ഒക്കെ ടൈമാണ്. അപ്പോൾ അവർ വല വീശിയിരിക്കുന്നു, അതൊക്കെ എടുക്കാൻ നമുക്ക് ബോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ശരിക്കും നല്ല ശാന്തമായിട്ട് കിടക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ കണ്ടില്ല, ഓരോ ബോട്ടും ഇങ്ങനെയാണ് അടുക്കിയിട്ടിരിക്കുന്നത്. വൈകിട്ടാകുമ്പോഴത്തേക്കും ഹോൾഡ് ചെയ്യും ഇവരെല്ലാവരും. അത് കഴിഞ്ഞിട്ട് രാവിലെ ഒരു 7:30 ആകുമ്പോൾ വീണ്ടും ബോട്ട് റീസ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയാണ്. അപ്പം വാപ്പ വീണ്ടും ഇന്നലെ മീൻ കിട്ടാത്തതുകൊണ്ട് വാപ്പ ഇന്നും രാവിലെ ചൂണ്ടയിട്ടുണ്ടൊക്കെ ഇരിക്കുക. ഉമ്മ രാവിലെ റെഡിയായിട്ട് വന്നിരിക്കുക. അപ്പം ബോട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പം വാപ്പാടെ ചൂണ്ടയിടൽ അവിടെ നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഫൈനലി ഇതാണ് നമ്മുടെ ബോട്ടിൻ്റെ ഔട്ട്ലുക്ക്. എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ കയറിയത് തന്നെ ശരിക്കും 2 ബോട്ട് ഉള്ളിൽ കയറിയിട്ടാണ് കയറിയത്. അങ്ങനെ വാപ്പാക്ക് മീനൊക്കെ കിട്ടിയിരിക്കുകയാണ്. ഫൈനലി മാമിയായിട്ടൊക്കെ ബെറ്റ് വെച്ച് മീനൊക്കെ പിടിച്ച് എത്ര രൂപ തരുന്നു, 500 ബെറ്റിലൊക്കെയാണ് വാപ്പാക്ക് ഫൈനലി മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ അവർ നമുക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അവർ റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും രാവിലെ ആയപ്പോൾ നല്ലൊരു ചാറ്റൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ ബോട്ടും ഇങ്ങനെ പയ്യെ സ്റ്റാർട്ടായി വരുന്നതേ ഉള്ളൂ. അങ്ങനെ നമ്മുടെ ജേർണി രാവിലത്തെ വീണ്ടും തുടങ്ങുകയാണ്. അങ്ങനെ ഒരു മനോഹരമായ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഒരു ചെറിയൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ യാത്ര ചെയ്ത ബോട്ടിനോട് യാത്ര പറഞ്ഞ് ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്.